ഹലോ, എല്ലാവർക്കും നമസ്കാരം. മുഹബത്ത് മാട്രിമോണിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 22 വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡീറ്റെയിൽസും ഡിമാൻഡും കേട്ടതിന് ശേഷം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കുട്ടി ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളതാണ്. 1.57 സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് വരുന്നത്. കളറ് വെളുത്തിട്ടാണ്. ക്വാളിഫിക്കേഷൻ സ്പെഷ്യൽ BEd ആണ്. മതപഠനം 10ാം ക്ലാസ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പത്തിരിയാലാണ്, മലപ്പുറം ജില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഏജ് ലിമിറ്റ് ഒരു 25 മുതൽ 27 വരെ പരിഗണിക്കും. ഹൈറ്റ് കുറവാണ്, അതുകൊണ്ട് തന്നെ യുവാവും ഹൈറ്റ് കുറഞ്ഞ ആളാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 1.57 സെൻറ്റിമീറ്ററിന് മാച്ച് ആവുന്ന രീതിയിലുള്ള പ്രൊഫൈലാണ് നോക്കുന്നത്. സുന്നി യുവാവായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈലും ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെ അയച്ചു തരാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.